രാമ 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 ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം മക്കൾ. പ്രണാമം. എല്ലാവർക്കും പ്രണാമം. ഒന്നാമത്തെ ഉപദേശത്തിലേക്ക് കടക്കാണ്. ഇന്നലെ നമ്മൾ ഉപദേശാമൃതത്തിന്റെ ഇൻട്രൊഡക്ഷൻ ക്ലാസ് കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ എന്തൊക്കെയാ പറഞ്ഞത്? രൂപഗോസ്വാമിയാണ് ഉപദേശാമൃതം രചിച്ചതെന്ന് പറഞ്ഞു അല്ലെ? പിന്നെ എന്തൊക്കെയാ പറഞ്ഞത്? പിന്നെ അദ്ദേഹം ഇത് ചൈതന്യ പ്രഭുവിനെ കണ്ടത് എപ്പോഴാണെന്നും അദ്ദേഹത്തിന്റെ ജീവിതം ആറ് ഗോസ്വാമിമാരെ പറ്റി പറഞ്ഞു. 11 ഉപദേശങ്ങളാണ് രൂപഗോസ്വാമി ഇതിൽ എഴുതിയിട്ടുള്ളത്. ഗോസ്വാമി പറഞ്ഞു. സനാതന ഗോസ്വാമി സഹോദരങ്ങൾ. 6 ഗോസ്വാമിമാരെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ചേട്ടൻ ആനന്ദ ഗോസ്വാമിയും മറ്റൊരു ചേട്ടന്റെ മകൻ ഇന്നലെ അത്രയും കാര്യങ്ങളാണ് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് നവാബ് ഹുസൈൻ ഷായുടെ മന്ത്രിസഭയിൽ സേവനം ചെയ്ത കാര്യമൊക്കെ നമ്മൾ പറഞ്ഞു. ജോലി ചെയ്തു എന്ന് പറഞ്ഞു. പിന്നെ അദ്ദേഹത്തിന്റെ സമ്പത്തിന് എങ്ങനെ അദ്ദേഹം വീതിച്ചിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ വല്ലഭാചാര്യമായിട്ട് ചെയ്ത ചർച്ചയെ പറ്റിട്ട് പറഞ്ഞു. പറ്റില്ല പറഞ്ഞു. രൂപഗോസ്വാമിയാണ് രൂപമഞ്ചേരിയായിട്ട്. അതെ, രൂപമഞ്ചേരി. ഗോസ്വാമി മഞ്ചേരിയാണ് ഗോസ്വാമിയായി വരുന്നത് കേട്ടോ. അത്രയും കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ ഇനി നമുക്ക് ഉപദേശങ്ങൾ ഇന്നോട്ട് ഉപദേശം തുടങ്ങാണ് നമ്മള് ഉപദേശാമൃതത്തിലല്ലേ. ഈ ഉപദേശങ്ങൾ വെറുതെ പഠിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല. നമുക്ക് ഉപദേശമാകുമ്പോ നമ്മൾ എന്ത് ചെയ്യണം? അത് നമ്മള് ചെയ്യണം അല്ലെ? ഉപദേശിക്കുമ്പോ അങ്ങനെയല്ല വേണ്ടല്ലേ? നമുക്ക് ഉപദേശങ്ങൾ ഇഷ്ടമില്ലാത്തത്. ഉപദേശിക്കുമ്പോ നമ്മൾ അത് അനുസരിക്കാൻ കൂടി വേണം അല്ലെ? അപ്പൊ ഇന്ന് മുതൽ നമ്മുടെ ഉപദേശങ്ങൾ തുടങ്ങാണ്. രൂപഗോസ്വാമിയുടെ ഉപദേശങ്ങളാണ് ഇന്ന് വരല്. 11 ഉപദേശങ്ങളാണുള്ളത്. അതില് ഒന്നാമത്തെ ഉപദേശം രൂപഗോസ്വാമി പറയുന്നത് ഒരു ഗുരുവിന് വേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണ്. അപ്പൊ നമ്മൾക്കറിയാം, ഒരു ഗുരുവിനെ സ്വീകരിച്ചാൽ മാത്രമേ, അല്ലെങ്കിൽ ഗുരുവിലൂടെ മാത്രമേ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുള്ളൂ. നമുക്ക് മനസ്സിലായില്ലേ? ഇപ്പൊ ഭഗവത്ഗീതയിൽ കൂടെ നമുക്ക് മനസ്സിലായ ഒരു കാര്യമാണ് എന്ത്? നമുക്കൊരു ഗുരു വേണം. ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ നമുക്കൊരു ഗുരു വേണം എന്ന് മനസ്സിലായി. അപ്പൊ ആദ്യത്തെ ഉപദേശം രൂപഗോസ്വാമി തരുന്നത് എങ്ങനെയുള്ളൊരു വ്യക്തിയാണ് ഒരു ഗുരു. കാരണം നമുക്കൊരു ഗുരുവിലൂടെ ആയിരിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമുക്ക് ആ ഗുരുവിനെ നമുക്ക് കിട്ടണം. അപ്പൊ എങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് നമ്മൾ ഗുരുവായിട്ട് എടുക്കേണ്ടത്? അല്ലെങ്കിൽ നമുക്ക് ഗുരുവായിട്ട് വരുന്ന വ്യക്തിക്ക് ഉണ്ടാവേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണ് നമുക്ക് അറിയണം. എന്തൊക്കെ യോഗ്യതകളാണ് ഒരു ഗുരുവിന് ഉണ്ടായിരിക്കേണ്ടതെന്നാണ് നമ്മളെ ഒന്നാമത്തെ ഉപദേശത്തിൽ രൂപഗോസ്വാമി പറഞ്ഞത്. അപ്പൊ നമുക്ക് കൺഫ്യൂഷൻ ഇല്ല ആരെയാണ് ഗുരുവായിട്ട് തെരഞ്ഞെടുക്കേണ്ടതെന്ന്. കാരണം ആ പറഞ്ഞ യോഗ്യതകളുള്ള വ്യക്തിയാണ് ആര്? ഗുരു. ഇത്രയും യോഗ്യതകൾ ഉണ്ടെങ്കിൽ ആ വ്യക്തി ഗുരുവാണ്. ആ വ്യക്തിക്ക് എന്ത് സാധിക്കും? നമ്മൾ ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കാനായിട്ട് സാധിക്കും. അല്ലാതെ, കാരണം നമുക്കറിയാം കലിയുഗാണ്, പലതരത്തിലുള്ള വ്യക്തികളുണ്ട്. ഇപ്പൊ ഗുരുവാണെന്ന് പറഞ്ഞ് ചമഞ്ഞു നടക്കുന്ന കുറെ ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. രൂപത്തിൽ ഗുരുവിനെ പോലെ ഉണ്ടാവും, സന്യാസി വേഷമൊക്കെ ധരിച്ച് നമുക്ക് പല രീതിയിലൊക്കെ ഗുരുവിന് നമ്മളെ മനസ്സിലൊരു കൺസെപ്റ്റ് ഉണ്ട് അല്ലെ? ആ രീതിയിലൊക്കെ ആയിരിക്കും അവരുണ്ടാവുക. പക്ഷെ എങ്ങനെയായിരിക്കും? മനസ്സുകൊണ്ടോ ഇന്ദ്രിയങ്ങൾ കൊണ്ടോ
അങ്ങനെ ആവണം എന്നില്ല. ഇപ്പൊ നമുക്ക് ഒരു ഗുരു എന്ന് പറയുമ്പോ നമ്മൾ ഇപ്പൊ രൂപഗോസ്വാമി പറയുന്ന ഈ യോഗ്യതകളുള്ള വ്യക്തിയാണ് നമ്മൾ എന്ത് പറയാ, ഗുരു എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ഉപദേശം. ഉപദേശങ്ങൾ എന്നാണ് ഇതിന് പറയുന്നത് തന്നെ. ശ്ലോകം എന്ന് പറയാം, ഉപദേശം എന്നും പറയാം. അപ്പൊ ഒന്നാമത്തെ ഉപദേശം, ഉപദേശാമൃതം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ്, ശീല പ്രഭുപാദിക്ക് ജയ്. ശ്രീ രാധാഗോവിന്ദിയെ പ്രണാമം ചെയ്തുകൊണ്ടാണ് നമ്മൾ എന്ത് തുടങ്ങുന്നത്, ഉപദേശാമൃതം തുടങ്ങുന്നത്. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സോപതാന്തികം. ചൈതന്യ മഹാപ്രഭുവിന് അപ്പൊ നമ്മൾ എന്ന് ചൊല്ലുന്നതായിരുന്നു ഈ പ്രാർത്ഥന, നമ്മൾ ചൊല്ലുന്ന പ്രാർത്ഥനയാണ് അല്ലെ, ചൈതന്യ മഹാപ്രഭുവിന്റെ ശ്രീ ചൈതന്യ മനോഭിഷ്ടം, ചൈതന്യ മഹാപ്രഭുവിന്റെ മനോഭിഷ്ടം, മനസ്സിലെ അഭിഷ്ടങ്ങള്, ആഗ്രഹങ്ങള്, സ്ഥാപിതം യേന ഭൂതലെ, ഈ ഭൂതലത്തിൽ സ്ഥാപിച്ചതാരാണോ, ആ സ്വയം രൂപകഥാ മഹ്യം ദദാതി സോപതാന്തികം, ആ സ്വയം രൂപനായിട്ടുള്ള രൂപഗോസ്വാമി എപ്പോഴാണോ എനിക്ക് അദ്ദേഹത്തിന്റെ പാതാരവിന്ദങ്ങളിൽ അഭയം പ്രാപിക്കുന്നത് എന്നാണ് ഈ പ്രാർത്ഥനയുടെ അർത്ഥം. നമ്മൾ രൂപഗോസ്വാമിയെ പ്രണമിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. പിന്നെ നമ്മൾ പഠിച്ചതാണ് രൂപഗോസ്വാമി, നമ്മൾ പറഞ്ഞു പുസ്തകങ്ങളിൽ അനേകം ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഭക്തിരസാമൃത സിന്ധു, പിന്നെ വിദഗ്ധ മാധവം, ലളിത മാധവം, പിന്നെ ഉപദേശാമൃതം ഒക്കെ അദ്ദേഹത്തിന്റെ രചനകളാണ്. പിന്നെ എല്ലാവരെയും കൃഷ്ണാവബോധത്തിലേക്ക് നയിക്കുക എന്നതാണ്, ഭക്തി പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. പിന്നെ ഗോസ്വാമി എന്താണ്, ഗോദാസൻ എന്താണെന്നൊക്കെ നമുക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. ഇനി ഒന്നാമത്തെ ഉപദേശത്തിലേക്ക് പോകാം. ഒന്നാമത്തെ ഉപദേശം ശ്ലോകം 1. വാചോ വേഗം മനസാ ക്രോധ വേഗം ജിഹ്വാ വേഗം ഉദര ഉപസ്ഥ വേഗം ഏതാൻ വേഗാൻ യോ വിഷഹേത ധീരഃ സർവാമപി മാം പൃഥിവീം സശിഷ്യാത്. വാചോ വേഗം മനസാ ക്രോധ വേഗം ജിഹ്വാ വേഗം ഉദര ഉപസ്ഥ വേഗം ഏതാൻ വേഗാൻ യോ വിഷഹേത ധീരഃ സർവാമപി മാം പൃഥിവീം സശിഷ്യാത്. ഇവിടെ പറയുന്നത് ഒന്നാമത്തെ ഉപദേശത്തിൽ എന്താ പറയുന്നത്, വാചോ വേഗം. വേഗം എന്ന് വെച്ചാൽ ത്വരകള്. വാചോ വേഗം എന്ന് വെച്ചാല് വാക്കിന്റെ ത്വര അല്ലെങ്കിൽ സംസാരിക്കാനുള്ള ത്വര. മനസ്സാ ക്രോധ വേഗം, മനസ്സിന്റെ ത്വര. രണ്ടാമത്തത് ഒന്നാമത്തത് സംസാരിക്കാനുള്ള ത്വര, രണ്ടാമത്തത് മനസ്സിന്റെ ത്വര. ക്രോധവേഗം, ക്രോധത്തിന്റെ ത്വര. ക്രോധം എന്ന് വെച്ചാൽ എന്താണ്, കോപത്തിന്റെ ത്വര. ജിഹ്വ എന്ന് വെച്ചാല് നാവിന്റെ ത്വര. ഉദരം എന്ന് വെച്ചാല് വയറിന്റെ ത്വര. ഉപസ്ഥം എന്ന് വെച്ചാല് ജനനേന്ദ്രിയങ്ങളുടെ ത്വര. ഈ 6 ത്വരകളെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന ഏതാൻ വേഗാൻ യാ വിഷഹേത ധീരഃ, ഏതൊരുവനാണോ ഈ ത്വരകളെ നിയന്ത്രിക്കാനായിട്ട് വിഷഹേത സഹിക്കുന്നവൻ, ധീരഃ അവൻ ആരാണ്, ധീരനാണ്. സർവാമപി മാം പൃഥിവീം സശിഷ്യാത് അവൻ എന്ത് സാധിക്കും, ഈ ഭൂമിയെ മുഴുവൻ ശിഷ്യപ്പെടുത്താനുള്ള കഴിവുള്ളവനായിരിക്കും. ഇവിടെ എന്താ പറയണത്, വാചോ വേഗം മനസാ ക്രോധ വേഗം, വാക്കിന്റെ ത്വര, മനസ്സിന്റെ ത്വര, ക്രോധത്തിന്റെ ത്വര. നമ്മളെ വാക്ക്, മനസ്സ്, ക്രോധം. പിന്നെ വന്നിട്ടോ ജിഹ്വ ഉദരം ഉപസ്ഥം. ജിഹ്വ എന്ന് വെച്ചാല് നാവ്, ഉദരം എന്ന് വെച്ചാല് വയറ്, ഉപസ്ഥം എന്ന് വെച്ചാല് ജനനേന്ദ്രിയങ്ങള്, നമ്മുടെ ഉൽപാദനേന്ദ്രിയങ്ങൾ. അപ്പൊ ഈ 6 കാര്യങ്ങളുടെ ത്വരകളെ 6 കാര്യങ്ങളുടെ ത്വരകളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നവൻ ആരാണോ അവൻ എങ്ങനെയാണ് ധീരനായിരിക്കുന്നവൻ, അവന് ഈ ഭൂമിയെ മുഴുവൻ ശിഷ്യപ്പെടുത്താനുള്ള അർഹതയുള്ളവനാണ് അല്ലെങ്കിൽ യോഗ്യതയുള്ളവനാണെന്നാണ് ഒന്നാമത്തെ ഉപദേശം പറയുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞതല്ലേ അല്ലെ, രൂപഗോസ്വാമി ജീവഗോസ്വാമിക്ക് അയച്ച കത്തുകളാണെന്ന് പറഞ്ഞു. അതില് ഒന്നാമത്തെ ഉപദേശം എന്താ പറയുന്നത്, വാചോ വേഗം മനസാ ക്രോധ വേഗം, വാക്കിന്റെ ത്വര, മനസ്സിന്റെ ത്വര, ക്രോധത്തിന്റെ ത്വര അല്ലെങ്കിൽ കോപത്തിന്റെ ത്വര, പിന്നെ ജിഹ്വയുടെ ത്വര, ഉദരത്തിന്റെ ത്വര, പിന്നെ ഉപസ്ഥത്തിന്റെ ത്വര. അപ്പൊ ഈ 6 കാര്യങ്ങൾ സാധിക്കുന്നവനാണ് ആര്, ധീരൻ. അവന് ഈ ഭൂമിയെ മുഴുവൻ ശിഷ്യപ്പെടുത്താനായിട്ടുള്ള യോഗ്യതയുള്ളവനായിരിക്കും എന്നാണ് ഒന്നാമത്തെ ഉപദേശത്തില് പറയുന്നത്. വാക്ക്, മനസ്സ്, ക്രോധം, എഴുതിയെടുക്കാൻ എത്തുന്നില്ല. ഹരേ കൃഷ്ണ. അവസാനം എന്ത് റെക്കോർഡിംഗ് ക്ലാസ് ആയിട്ട് ഇട്ട് തരുമല്ലോ അല്ലേ? ഹരേ കൃഷ്ണ മാതാജി, റെക്കോർഡ് ഉണ്ട് കേട്ടോ.
എന്നാ അപ്പൊ ലാസ്റ്റ് എഴുതിയെടുക്കണ്ടോ? ഒപ്പം എഴുതാൻ പറ്റുന്നില്ല. മതി സാരില്ല, ലാസ്റ്റ് എഴുതിയാ മതി, ഒപ്പം എഴുതാൻ നിൽക്കണ്ട, പറ്റില്ല. വാചോ വേഗം മനസ്സാ വെറുതെ നോട്ട് ഇങ്ങനെ എഴുതാൻ മാത്രമല്ല, ഇത്രയും നീട്ടി എഴുതാനുള്ള സമയം നമുക്ക് ഉണ്ടാവില്ല. വാക്ക്, മനസ്സ്, ക്രോധം, ജിഹ്വ, ഉദരം, ഉപസ്ഥം, ഈ 6 കാര്യങ്ങളുടെ ത്വരകളെ നിയന്ത്രിക്കുന്നവൻ ആരാണോ അവൻ ധീരനാണ്. അവൻ ഈ ഭൂമിയെ മുഴുവൻ ശിഷ്യപ്പെടുത്താനുള്ള യോഗ്യത ഉണ്ടായിരിക്കും എന്നാണ് ഒന്നാമത്തെ ഉപദേശത്തിൽ പറയുന്നത്, ഒന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. വാചോ വേഗം മനസാക്രോധ വേഗം ജിഹ്വ വേഗം ഉദര ഉപസ്ഥ വേഗം ഏതാൻ വേഗാൻ യാ വിഷഹേത ധീരഃ സർവാമപി മാം പൃഥിവീം സശിഷ്യാത്. വാക്കിന്റെ ത്വര, മനസ്സിന്റെ ത്വര, ക്രോധത്തിന്റെ ത്വര അല്ലെ കോപത്തിന്റെ ത്വര, പിന്നെ ജിഹ്വയുടെ ത്വര, ഉദരത്തിന്റെ ത്വര, ഉപസ്ഥത്തിന്റെ ത്വര, ഈ 6 ത്വരകളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നവൻ ധീരനാണ്. അവന് ഈ ഭൂമിയെ മുഴുവൻ ശിഷ്യപ്പെടുത്താനുള്ള യോഗ്യതയുണ്ടായിരിക്കും എന്നാണ് ഒന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. മനസ്സിലായോ? ഒന്ന് പറഞ്ഞൊരാള്. വാചോ വേഗം മനസാ ക്രോധ വേഗം ജിഹ്വാ വേഗം ഉദരോ ഉപസ്ഥ വേഗം ഏതാൻ വേഗാൻ യോ വിഷഹേദധീര സർവാമപീമാം പൃഥിവീം സശിഷ്യാത്. അർത്ഥം പറഞ്ഞ നമ്മൾ മനസ്സിലാക്കിയ പോലെ സംസാരിക്കാനുള്ള ത്വരയും ധീരനാണ്, യോഗ്യതയുള്ളവനാണ്. എങ്ങനെ 6 കാര്യങ്ങൾ, 6 പോയിന്റ് ഉണ്ട്. ഒരാള് പറഞ്ഞ 6 പോയിന്റ് പറ. സംസാരിക്കാനുള്ള ത്വരയും മനസ്സിന്റെ ത്വരയും കോപത്തിന്റെ ത്വരയും നാവിന്റെ ത്വരയും വയറിന്റെ ത്വരയും ജനനേന്ദ്രിയത്തിന്റെ ത്വരയും എല്ലാം നിയന്ത്രിക്കാൻ ശക്തിയുള്ളവൻ ആരാണോ അതാണ് ഏതൊരുവനാണോ അത് അവനാണ് ധീരനും ഈ ഭൂമിയിലെ മുഴുവൻ ശിഷ്യപ്പെടുത്താൻ കഴിവുള്ളവനും. ഒരാൾ കൂടി പറഞ്ഞേ. സംസാരിക്കുന്നതിനുള്ള ത്വരയും മനസ്സിന്റെ വിവിധ അഭിലാഷങ്ങളെയും കോപത്തിന്റെ പ്രവർത്തനങ്ങളെയും നാവിന്റെ ത്വരകളെയും ഉദരത്തിന്റെയും ഉൽപാദനേന്ദ്രിയത്തിന്റെയും ത്വരകളെയും സഹിക്കുവാൻ കഴിവുള്ളവൻ ധീരനാണ്. അവന് ലോകം മുഴുവൻ ശിഷ്യന്മാരുണ്ടാകുന്നതിനുള്ള അർഹതയുണ്ട്. വേറൊരാൾ പറഞ്ഞേ. സംസാരിക്കാനുള്ള വാസനയെയും മനസ്സിന്റെ ത്വരയെയും കോപത്തിന്റെ ത്വരയെയും നാവിന്റെ ത്വരയെയും വയറിന്റെയും ജനനേന്ദ്രിയത്തിന്റെയും ത്വരയെയും ഈ ത്വരകളെ എല്ലാം യാതൊരുവനാണോ സഹിക്കുന്നത് ആ ധീരൻ ഈ ഭൂമിയെ മുഴുവൻ ശിക്ഷപ്പെടുത്തുവാൻ കഴിവുള്ളവനായി തീരും. വേറൊരാളും കൂടി പറഞ്ഞേ. സംസാരിക്കുന്നതിനുള്ള ത്വരയെയും മനസ്സിന്റെ ത്വരയും മനസ്സിന്റെ വിവിധ ത്വരകളെയും കോപത്തിന്റെ ഉദരത്തിന്റെ ത്വരയും ഉൽപാദനേന്ദ്രിയത്തിന്റെ ത്വരകളെയും കഴിവുള്ള ധീരനാണ്. അവൻ ലോകം മുഴുവൻ ശിഷ്യന്മാരുണ്ടാകാനുള്ളതിന് അർഹതയുണ്ട്. വാക്ക്, മനസ്സ്, ക്രോധം, നാവ്, വയർ, ജനനേന്ദ്രിയം ഈ ത്വരകളെ നിയന്ത്രിക്കാൻ കഴിവുള്ളവൻ ധീരനാണ്. അവന് ലോകം മുഴുവൻ ശിഷ്യന്മാരും ഉദിക്കാനുള്ള അർഹതയുണ്ട്. സംസാരിക്കാനുള്ള ത്വര, മനസ്സിന്റെ ത്വര, കോപത്തിന്റെ ത്വര, നാവിന്റെ ത്വര, ഉദരത്തിന്റെ ത്വര, ജ്ഞാനേന്ദ്രിയത്തിന്റെ ത്വര, ഇത് സഹിക്കുന്നവൻ ധീരനാണ്, യോഗ്യതയുള്ളവനാണ്. ഭൂമിയിൽ ശിഷ്യനായിരിക്കാനും ഉണ്ടാവാനുള്ള അർഹതയുള്ളവനാണ്. ജ്ഞാനേന്ദ്രിയല്ല മാതാജി, ജനനേന്ദ്രിയത്തിന്റെ കേട്ടോ, ഉൽപാദനേന്ദ്രിയം, ജനനേന്ദ്രിയം. സോറി, ജനനേന്ദ്രിയത്തിന്റെയാണ് ഇത്. ഈ ത്വരകളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നവൻ ധീരനാണ്. അവൻ ഈ ഭൂമിയെ മുഴുവൻ ശിഷ്യപ്പെടുത്താനുള്ള യോഗ്യതയുണ്ടായിരിക്കും എന്നാണ് അപ്പൊ ഒന്നാമത്തെ ഉപദേശത്തില് പറയുന്നത്. മനസ്സിലായപ്പോ എല്ലാവർക്കും എന്താണ് ഒന്നാമത്തെ ഉപദേശം? സംസാരിക്കാനുള്ളയും മനസ്സിന്റെ വിവിധ അഭിലാഷങ്ങളെയും കോപത്തിന്റെ പ്രവർത്തനങ്ങളെയും നാവിന്റെ ത്വരകളെയും. നാവിന്റെ ത്വരകൾ എന്ന് പറയുമ്പോ 6 രസങ്ങൾ, 6 രസങ്ങളും കൂടി പറയും അതില്. ആ 6 രസങ്ങൾ എന്ന് പറഞ്ഞ എന്തൊക്കെയാണ് വരുന്നത്? മധുരം, എരിവ് അല്ലെ? ഈ 5 ത്വരകളെ
ഘട്ടങ്ങള് പുളിപ്പ്, എരിവ് ത്വരകളെയും സഹിക്കാൻ കഴിവുള്ളവൻ ധീരനാണ്. അവന് ഈ ലോകം മുഴുവൻ ശിഷ്യന്മാരാക്കാനുള്ള അല്ലെങ്കിൽ ശിഷ്യപ്പെടുത്താനുള്ള അർഹതയുള്ളവനാണെന്നാണ് നമ്മളെ ഒന്നാമത്തെ ഉപദേശത്തിൽ പറയുന്നത്. അപ്പം വാചോ വേഗം, വാക്കിന്റെ ത്വര, മനസ്സിന്റെ ത്വര, ക്രോധത്തിന്റെ ത്വര, ജിഹ്വയുടെ ത്വര, ഉദരത്തിന്റെ ത്വര, ഉപസ്ഥത്തിന്റെ ത്വര, ഈ 6 കാര്യങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നവൻ ധീരനാണ്. അവൻ ഈ ഭൂമിയെ മുഴുവൻ ശിഷ്യപ്പെടുത്താനുള്ള യോഗ്യതയുണ്ട്, അർഹതയുണ്ടെന്നാണ് ഒന്നാമത്തെ ഉപദേശത്തിൽ പറയുന്നത്. ഇനി അതിനെ കുറിച്ച് കുറച്ചും കൂടി പറഞ്ഞു തരുന്നത് പരീക്ഷിത് മഹാരാജാവ് ചോദിക്കുകയാണ്. ആരടുത്ത്? ശുകദേവ ഗോസ്വാമിയടുത്ത് ചോദിക്കുകയാണ്. പ്രായശ്ചിത്തത്തെ കുറിച്ച് പറയുന്നത്. പ്രായശ്ചിത്തം ഗജസ്നാനത്തോടാണ് ഇവിടെ താരതമ്യപ്പെടുത്തിയിരിക്കുന്നത്. അതായത് നമ്മള് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ പ്രായശ്ചിത്തം ചെയ്യുന്നതെന്നാ ചോദിക്കുന്നത്. നമ്മളിപ്പോ ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിന് നമ്മൾ ശിക്ഷ അനുഭവിക്കുക, അല്ലെങ്കിൽ നമ്മൾ അതിന് ശിക്ഷ ചെയ്ത് കഴിഞ്ഞാല് വീണ്ടും നമ്മൾ ആ തെറ്റ് തന്നെ വീണ്ടും ചെയ്യുകയാണെങ്കിൽ ആ ചെയ്യുന്നത് കൊണ്ട് വല്ല കാര്യമുണ്ടോ എന്നാണ് ആര് ചോദിക്കുന്നത്? പരീക്ഷിത് മഹാരാജാവ് ശുകദേവ ഗോസ്വാമിയോട് ചോദിക്കുന്നത്. അതിന് ഒരു ഉദാഹരണം നമുക്ക് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാകും. ഒരു കള്ളൻ, ആ കള്ളൻ കളവ് നടത്തി പിടിച്ചു, ജയിലിൽ കൊണ്ടിട്ടു, ജയിലിൽ ശിക്ഷ ഒക്കെ അനുഭവിച്ചു, പുറത്തിറങ്ങി വന്നു കഴിഞ്ഞാൽ ആ കള്ളന്റെ ഈ ചെയ്ത പ്രവർത്തികളെല്ലാം മാറ്റിയിട്ട് വീണ്ടും നല്ല ജോലി ചെയ്ത് ജീവിക്കുക, അയാൾ വീണ്ടും കളവ് ചെയ്യാൻ പോകുമോ? വീണ്ടും കളവ് ചെയ്യാൻ പോകും. അപ്പൊ ആ ശിക്ഷ കൊടുക്കുന്നോണ്ട് വല്ല കാര്യമുണ്ടോ അവിടെ? ഇല്ല. അതാണ് പറയുന്നത്. അപ്പൊ പരീക്ഷിത് മഹാരാജാവ് ചോദിച്ചത് അതാണ്. അപ്പൊ നമ്മൾ അങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ ചെയ്തിട്ട് നമ്മൾ അങ്ങനെ പ്രായശ്ചിത്തം ചെയ്യിച്ചിട്ട് വല്ല കാര്യമുണ്ടോ എന്നാണ് ഇവിടെ പരീക്ഷിത് മഹാരാജാവ് ആരോട് ചോദിക്കുന്നത്? ശുകദേവ ഗോസ്വാമിയോട് ചോദിക്കുന്നത്. അപ്പൊ അതെങ്ങനെയാണെന്നാ പറയുന്നത്? അതിനെ പരീക്ഷിത് മഹാരാജാവ് താരതമ്യം ചെയ്യുന്നത് ഗജസ്നാനത്തോട്, ആനയുടെ കുളിയോടാണ്. പ്രായശ്ചിത്തത്തെ പരീക്ഷിത് മഹാരാജാവ് ഗജസ്നാനത്തോടാണ് താരതമ്യപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ആന പുഴയിൽ വളരെ വെടിപ്പായിട്ട് കുളിക്കും, എന്നിട്ടോ കരയിൽ കയറി അത് മണ്ണ് വാരി തന്റെ ശരീരത്തിലേക്ക് ഇടും. ആ കുളി കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ? അതേപോലെയാണ് ഈ ചെയ്യുന്ന കാര്യങ്ങൾ. അതായത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാതെ നമ്മൾ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്തത് കൊണ്ട് യാതൊരു പ്രയോജനം ഇല്ല. നമ്മളിപ്പോ ഒരു കള്ളനെ നമ്മൾ ജയിലിൽ ശിക്ഷ ചെയ്ത നേരം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കേണ്ട രീതിയിലാണ് പ്രവർത്തിപ്പിക്കുന്നതെങ്കിൽ എന്താണ്? അതിൽ നിന്ന് മാറ്റം വരും. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാതെ ഇങ്ങനത്തെ പ്രവർത്തികൾ ചെയ്യുന്നതുകൊണ്ട് യാതൊരു കാര്യമില്ല എന്നാണ് പരീക്ഷിത് മഹാരാജാവ് പറയുന്നത്. അതേപോലെ അടുത്ത ഉദാഹരണം പറയുന്നത് ഹരേ കൃഷ്ണ മഹാമന്ത്രം. മഹാമന്ത്രത്തിന്റെ ശക്തി നമുക്കറിയാം. ആ മഹാമന്ത്രത്തിന്റെ ശക്തി മനസ്സിലാക്കിയിട്ട് കാര്യമായിട്ട് മഹാമന്ത്രം ജപിക്കും. അത് സർവ്വ പാപങ്ങളെയും ഇല്ലാതാക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരു സൈഡിൽ കൂടെ നമ്മൾ എന്ത് ചെയ്യും? നമ്മള് അവിഹിതങ്ങളായിട്ടുള്ള പ്രവൃത്തികളും ചെയ്തുകൊണ്ടിരിക്കും. അതായത് നമ്മൾ അത്തരത്തിലുള്ള പാപപ്രവർത്തികൾ ചെയ്യുമ്പോൾ നമുക്കറിയാം ഇപ്പുറത്തെ സൈഡിൽ മന്ത്രം ജപിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് അതിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കുന്നു. അങ്ങനെ വിചാരിച്ചുകൊണ്ട് നമ്മള് ഒരു സൈഡിൽ കൂടെ നാമം ജപിക്കും, ഒരു സൈഡിൽ കൂടെ പാപപ്രവർത്തികളും ചെയ്യും. ഇത് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ ബലത്തിൽ ചെയ്യുന്ന പാപപ്രവർത്തനങ്ങൾ എന്നാണ് അതിനെ പറയുന്നത്. എന്നുവെച്ചാൽ മഹാമന്ത്രം കൊണ്ട് ആ പാപത്തിന്റെ ഫലങ്ങൾ ഇല്ലാതാക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് അത് ചെയ്യാം. അതാണ് അതിൽ പറയുന്നത്. ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ ബലത്തില് ചെയ്യുന്ന പാപപ്രവർത്തനങ്ങൾ എന്നാണ് അതിനെ പറയുന്നത്. അതേപോലെ തന്നെയാണ് ക്രിസ്ത്യാനികള് നമുക്കറിയാലോ, ഞായറാഴ്ച ശനിയാഴ്ച ഏതോ ഒരു ദിവസം അവർക്ക് എന്തുണ്ട്? കുംഭസാരം എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ട്. അവർക്ക് കേട്ടിട്ടുണ്ടോ കുംഭസാരം? അപ്പോ ഇവരെന്താ ചെയ്യാ? ശനിയാഴ്ച, ഇപ്പൊ ഞായറാഴ്ച ആണെങ്കിൽ ശനിയാഴ്ച വരെ അവർ ചെയ്ത പാപങ്ങൾ മുഴുവനും ചെയ്തിട്ട് എന്ത് ചെയ്യും? അവർ ചെന്നിട്ട് കുംഭസാരിക്കും. അപ്പൊ അത് വരെയുള്ള പാപങ്ങൾ അവരുടെ തീർന്നു. പിന്നെ വീണ്ടും അവർക്ക് എന്താണ്? അടുത്ത ദിവസം തൊട്ട് വീണ്ടും. അപ്പോ ഇങ്ങനെയൊക്കെ നമ്മൾ പാപങ്ങൾ വീണ്ടും തുടങ്ങും. അപ്പൊ ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്നാണ് ആര് ചോദിക്കുന്നത്? പരീക്ഷിത് മഹാരാജാവ് ചോദിക്കുന്നത്. ഇപ്പൊ നമ്മൾ നാമം ജപിക്കുന്ന പോലെയാണ് അവരെന്ത് ചെയ്യുന്നത്? ഈ ഉപസാരം ചെയ്യുന്നത്. കാരണം നമ്മൾക്കറിയാം ഇപ്പൊ നാമം ജപിച്ചു കഴിഞ്ഞാൽ പാപം മാറ്റാൻ സാധിക്കും. അപ്പൊ നമ്മൾ അത് ചെയ്യും. അവർക്കറിയാം കുമ്പസാരിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ചെയ്യാൻ സാധിക്കും. അപ്പൊ അവരത് ചെയ്യും. ഇതൊക്കെ എന്താണ് ചെയ്യുന്നത്? നമ്മൾ തെറ്റ് ചെയ്യാണ് ചെയ്യുന്നത് അവിടെ. പക്ഷെ നമ്മളെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുകയാണെങ്കിലോ ഇതൊന്നും നമ്മൾ ചെയ്യില്ല. അതാണ് അവിടെ ആര് ചോദിക്കുന്നത്? പരീക്ഷിത് മഹാരാജാവ് ചോദിക്കുന്നത്. ആ ചോദ്യത്തിന് മറുപടി കൊടുക്കുന്നത് ശുകദേവ ഗോസ്വാമി മറുപടി കൊടുക്കുന്നത്
എന്താണ് വേണ്ടത്? യഥാർത്ഥ പ്രായശ്ചിത്തം എന്ന് പറയുന്നത് ശരിയായ അറിവിലേക്ക് കടന്നു വരിക എന്നതാണ്. യഥാർത്ഥമായ പ്രായശ്ചിത്തം എന്ന് പറയുന്നത് ശരിയായ അറിവിലേക്ക് കടന്നു വരിക. അതായത് കൃഷ്ണാവബോധം, ശരിയായ അറിവ് എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള അറിവ് അല്ലെ? അപ്പൊ ശരിയായ അറിവിലേക്ക് കടന്നു വരിക, കൃഷ്ണാവബോധത്തിലേക്ക് കടന്നു വരിക എന്നുള്ളതാണ് ശരിയായ പ്രായശ്ചിത്തം എന്നാണ്, അല്ലെങ്കിൽ യഥാർത്ഥ പ്രായശ്ചിത്യം എന്നാണ് ഇവിടെ ആര് പറഞ്ഞു കൊടുക്കുന്നത്? ശുകദേവ ഗോസ്വാമി പരീക്ഷത്തിനോട് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ നിയമാനുസൃതമായ ശുചീകരണ പദ്ധതി അനുസരിക്കുന്നവൻ രോഗഗ്രസ്തനാവുകയില്ല. അപ്പൊ നിയമാനുസൃതമായിട്ടുള്ള ശുചീകരണ പദ്ധതികൾ അനുസരിക്കുന്നവനാണെങ്കിൽ രോഗഗ്രസ്തനാവില്ല. തന്റെ ജ്ഞാനം പുനരുദ്ധീകരിക്കുന്നതിന് ചില തത്വങ്ങൾ അനുസരിച്ച് മനുഷ്യൻ പരിശീലനം നേടേണ്ടിയിരിക്കുന്നു. അപ്പൊ നമുക്കിവിടെ എന്ത് മനസ്സിലാക്കുക? ഈ പ്രായശ്ചിത്തം എന്ന് പറയുന്നത് എന്താണ് വേണ്ടത്? നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമ്മൾ എന്ത് ചെയ്യണം? നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കണം. കൃഷ്ണാവബോധത്തിലേക്ക് വ്യാപരിപ്പിക്കണം. ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യില്ല? നമ്മൾ പിന്നെ തെറ്റുകൾ ചെയ്യാനായിട്ട് പോകുന്നുണ്ടാവില്ല. അതാണ് അവിടെ മനസ്സിലാക്കി തന്നെ. മനസ്സിലായല്ലോ അവർക്കത്? ഞാൻ ഓരോ ഉപദേശത്തിന്റെ ഓരോന്ന് പറയാണ്. ഫസ്റ്റത്തെ നമുക്ക് എന്താ പറഞ്ഞത്? വാചോ വേഗം അല്ലെ? വാക്കിന്റെ ത്വര നിയന്ത്രിക്കാന്നുള്ളതാണ്. സംസാരിക്കാനുള്ള ത്വര നിയന്ത്രിക്കാന്നുള്ളതാണ് ആദ്യത്തെ പോയിന്റ് നമ്മൾ പറഞ്ഞത്. 6 പോയിന്റ് ആണ് അതിലുള്ളത്. വാക്ക്, വാചോ വേഗം, വാക്കിന്റെ ത്വര, മനസ്സിന്റെ ത്വര, വാക്ക്, മനസ്സ്, ക്രോധം, കോപത്തിന്റെ ത്വര, ഉദരം, ഉപസ്ഥം, പിന്നെന്താണ്? നാവിന്റെ അപ്പൊ ഈ 6 കാര്യങ്ങളുടെ ത്വരകൾ നിയന്ത്രിക്കുന്നതിനാണ് പറയുന്നത്. അപ്പൊ ഫസ്റ്റത്തത് സംസാരിക്കാനുള്ള ത്വര. ഇതാ ഇങ്ങോട്ട് വന്ന് എന്നെ ഭക്ഷിക്കൂ എന്ന് പറയും പാമ്പിനെ ക്ഷണിച്ചു വരുത്തുകയാണ് കരച്ചിലിലൂടെ തവള ചെയ്യുന്നത്. തവള എങ്ങനെയാണ്? പ്രോക്രോം പ്രോക്രോം എന്ന് പറഞ്ഞിങ്ങനെ ഒച്ച ഉണ്ടാക്കിക്കൊണ്ടിരിക്കും അല്ലെ? ഹരകൃഷ്ണ. അപ്പൊ തവള പ്രോക്കോം പ്രോക്കോം എന്ന് പറഞ്ഞ ഒച്ച ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോ എന്താണ്? ആ പാമ്പിന് മനസ്സിലാവും തവള എവിടെ ഉണ്ടെന്ന്. അത് വന്ന് പിടിച്ചു തിന്നും. അതേപോലെയാണ് നമ്മളെ പറ്റി നമ്മൾ സംസാരിക്കുന്നതിനെ കുറിച്ച് പറയുന്നത്. ഭക്ഷിക്കുന്ന ക്ഷണിച്ചു വരുത്തുന്നതിലൂടെയാണ് തവള ചെയ്യുന്നത്. അങ്ങനെ മൃത്യുവിനെ ക്ഷണിക്കലാണെങ്കിലും അത് ക്രന്ഥനം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ലൗകിക മനുഷ്യരുടെ നിരാകാര നിർഗുണ ബ്രഹ്മവാദികളായിട്ടുള്ള മായാവാദികളായിട്ടുള്ള ദാർശനികരുടെയും സംവാദങ്ങളെ മണ്ഡൂക ഗ്രന്ഥങ്ങളോടാണ് ഉപമിക്കുന്നത്. അപ്പൊ അതേപോലെ തന്നെയാണ് എന്ത് പറയണത്? ലൗകിക മനുഷ്യരുടെ അല്ലെങ്കിൽ നിരാകാരത്തിലുള്ളവരുടെ നിർഗുണ അതായത് ഭഗവാന്റെ ബ്രഹ്മത്തില് ജ്യോതിയിൽ ലയിക്കുന്നവരുടെ മായാവാദികളുടെ ഒക്കെ സംവാദങ്ങളെ എന്തിനോടാണ് ഉപമിക്കുന്നത് ഇവിടെ? ഈ മണ്ഡൂക ഗ്രന്ഥനങ്ങളോട്, അത് അവളുടെ ഈ കരച്ചിലിനോടാണ് ഉപമിക്കുന്നത്. പിന്നെ മായാവാദികളായിട്ടുള്ള തത്വചിന്തകര് വിചാരിക്കുന്നത് പോലെ പുറമേക്കൊന്നും മിണ്ടാതിരിക്കുക എന്ന രീതിയിലല്ല സ്വയം അടിച്ചേൽപ്പിക്കുന്ന മൗനമല്ല ഭാഷണ നിയന്ത്രണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മൗനം കുറച്ചു നേരത്തേക്ക് സഹായകമായി തോന്നിയേക്കാം, എന്നാൽ ഒടുവിൽ അത് പരാജയപ്പെടുത്തും. ഇവിടെ സംസാരിക്കാനുള്ള ത്വര എന്ന് പറഞ്ഞാല് നമ്മൾ പറഞ്ഞു സംസാരം നിയന്ത്രിക്കണം എന്ന് പറഞ്ഞു അല്ലെ? വാചോ വേഗം എന്ന് പറഞ്ഞ് നമ്മൾ പറഞ്ഞ സംസാരിക്കാനുള്ള ത്വര, സംസാരിക്കുന്നതിന്റെ നിയന്ത്രിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ സംസാരിക്കുന്നത് നിയന്ത്രിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളിവിടെ മിണ്ടാതിരിക്കുക എന്നല്ല അതിന്റെ അർത്ഥം, മൗനമായിട്ടിരിക്കുക എന്നല്ല അത് അർത്ഥാക്കണം. ആചാര്യന്മാര് പറയുന്നത് ഭഗവാനെ കുറിച്ച് പറയുന്ന സമയത്ത്, അതായത് ശ്രീ രൂപഗോസ്വാമിയുടെ നിർദ്ദേശം അനുസരിച്ച് ഭാഷണ നിയന്ത്രണം കൊണ്ട് വിവക്ഷിക്കുന്നത് കൃഷ്ണ കഥാകഥനമാണ്. ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകൾ എന്നിവയും നാവിന് ഭാഷണ വിഷയമാക്കണം. അതായത് നമ്മള് ഭൗതികമായ കാര്യങ്ങളാണ് പറയുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ മൗനം പാലിക്കുക. നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ സംസാരിക്കാതിരിക്കുക. നേരെ മറിച്ച് ഭഗവാന്റെ കഥകളാണ്, ഭഗവാനെ കുറിച്ചാണ് പറയുന്നതെങ്കിൽ, ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകള് അതാണ് നമ്മൾ പറയുന്നതെങ്കിൽ നമ്മൾ എങ്ങനെയായിരിക്കണം? വാചാലനായിരിക്കണം. നമ്മള് ആരെ കണ്ടാലും നമ്മളത് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോ അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ്? ഈ തവളകളെ പോലെ നമ്മളിങ്ങനെ പൊക്കോം പൊക്കോം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു പ്രയോജനമില്ല. നമുക്ക് എന്താ പറയേണ്ടത്? ഭഗവാനെ കുറിച്ച് സംസാരിക്കാനുള്ള ത്വര എന്ന് പറയുമ്പോൾ അവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? നമ്മള് ഭഗവാനെ കുറിച്ച് പറയാനായിട്ട് നമ്മുടെ നാവുകൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. നമ്മൾ എന്ത് ചെയ്യുക? ഭഗവാനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുക. അതിനാണ് നമ്മൾ ഒന്നാമത്തെ സംസാര ത്വരയിൽ പറയുന്നത് വാചോ വേഗം എന്ന് പറഞ്ഞാൽ സംസാരം നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ സംസാരിക്കുന്നത് ഭഗവാനെ കുറിച്ചായിരിക്കണം. അല്ലാത്ത സമയത്ത് മൗനം പാലിക്കുക. ഭൗതികമായ വിഷയങ്ങളാണെങ്കിൽ മൗനം പാലിക്കുക. ഭഗവാനെ കുറിച്ച് പറയുമ്പോൾ വാചാലനാവുക എന്നതാണ് എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? സംസാരിക്കാനുള്ള ത്വര. രണ്ടാമത്തെ പോയിന്റ്. അപ്പൊ ഒന്നാമത്തെ നമ്മൾ പറഞ്ഞു സംസാരിക്കാനുള്ള ത്വര, രണ്ടാമത്തത് മനസ്സിന്റെ ത്വര.
മനസ്സ് ശൂന്യതയുണ്ടാക്കാൻ ശ്രമിക്കുന്നത് സ്വാഭാവികതയ്ക്ക് നിരക്കാത്ത പ്രവൃത്തിയാണ്. ആ ശൂന്യതയ്ക്ക് നിലനിൽക്കുകയില്ല. എന്നാൽ ഒരാൾ കൃഷ്ണനെ കുറിച്ചും കൃഷ്ണനെ ഏറ്റവും നന്നായി എങ്ങനെ സേവിക്കാം എന്നതിനെ കുറിച്ചും ചിന്തിക്കുന്ന പക്ഷം സ്വാഭാവികമായിട്ടും അയാളുടെ മനസ്സ് നിയന്ത്രണ വിധേയമാക്കും. അപ്പൊ നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ സാധിക്കുന്ന കാര്യമല്ല മനസ്സിനെ നിയന്ത്രിക്കുന്ന കാര്യം. മനസ്സിനെ നിയന്ത്രിക്കണമെങ്കിൽ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിലെ മനസ്സിന്റെ ചാഞ്ചല്യത്തെ അല്ലെങ്കിൽ ദൗർബല്യത്തെ നിയന്ത്രിക്കാൻ സാധിക്കും. അപ്പൊ മനസ്സിന്റെ പാതാരവിന്ദങ്ങളിൽ ബന്ധിക്കാമെങ്കിൽ കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ മനസ്സിനെ ബന്ധിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? ആ മനസ്സിന്റെ ചാഞ്ചല്യത്തെ അല്ലെങ്കിൽ ദൗർബല്യത്തെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ മനസ്സിനെ ബന്ധിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാല്. പിന്നെ വന്നിട്ട് ദുർബലമായ മനസ്സിന്റെ ക്ഷോഭത്തെ പറ്റി പ്രസ്താവിക്കുന്നതിൽ അവ രണ്ട് തരത്തിലാണ്. മനസ്സിന്റെ ക്ഷോഭത്തെ പറ്റി രണ്ട് തരത്തിൽ പറയുന്നത്, ഒന്ന് അവിരോധ പ്രീതിയും രണ്ടാമത്തത് വിരോധയുക്ത ക്രോധം. ഒന്നാമത്തെ അവിരോധ പ്രീതി, രണ്ടാമത്തത് വിരോധയുക്ത ക്രോധം. അപ്പൊ നമ്മളുടെ മനസ്സിന്റെ ത്വരകളെ നിയന്ത്രിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ മനസ്സിനെ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ബന്ധിപ്പിക്കുക. അങ്ങനെ നമുക്ക് മനസ്സിന്റെ എന്താ പറയാ ചാഞ്ചല്യത്തെ നിയന്ത്രിക്കാനായിട്ട് അല്ലെങ്കിൽ ദൗർബല്യത്തെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അതാണ് നമുക്ക് ചെയ്യേണ്ടത് മനസ്സിനെ നിയന്ത്രിക്കുക എന്ന് പറയുമ്പോ. ഇതിന് നമുക്ക് എന്താ പറയുന്നത്? ഈ മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് അത് രണ്ട് തരത്തിൽ പറയുന്നുണ്ട്. മനസ്സിന്റെ ക്ഷോഭത്തെ പറ്റി പ്രസ്താവിക്കുന്ന രണ്ട് തരത്തില്. ഒന്ന് അവിരോധ പ്രീതിയും രണ്ട് വിരോധയുക്ത ക്രോധം. അവിരോധ പ്രീതി, വിരോധയുക്ത ക്രോധം. അപ്പൊ അവിരോധ പ്രീതി എന്ന് വെച്ചാൽ എന്താണ്? അവിരോധ പ്രീതി എന്ന് വെച്ചാല് ഒരിക്കലും നിരോധനമില്ലാത്ത, അവിരോധ പ്രീതി എന്ന് വെച്ചാല് ഒരിക്കലും നിരോധനമില്ലാത്ത അല്ലെങ്കിൽ തടസ്സമില്ലാത്തതാണ് എന്ത്? അവിരോധ പ്രീതി എന്ന് പറയുന്നത്. അപ്പൊ ഒരിക്കലും അവിടെ നിരോധനങ്ങളില്ല, തടസ്സങ്ങളില്ല. ആ ഭൗതികമായിട്ട് നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ആഗ്രഹിക്കുന്നു, ആ ആഗ്രഹിക്കുന്ന കാര്യം നടത്താൻ വേണ്ടി നമ്മൾ കുറെ പ്ലാൻ ചെയ്യും. നമ്മൾ ആ പദ്ധതി, നമ്മുടെ പ്ലാനിങ് അനുസരിച്ച് അതെല്ലാം നമ്മൾ നടപ്പിലാക്കാനായിട്ട് ഫുള്ള് നമ്മൾ പ്ലാൻ ചെയ്ത് ആസൂത്രണം ചെയ്ത് നമ്മളത്, അപ്പൊ നമ്മൾ ഒരിക്കലും എന്ത് ചിന്തിക്കുന്നില്ല? അത് നടക്കൂല എന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല. അതിന്റെ ഒരു നെഗറ്റീവ് സൈഡ് നമ്മൾ ചിന്തിക്കുന്നില്ല. അത് 100% നടക്കും, ആ പരിപാടി ശരിയായ രീതിയിൽ നടക്കും എന്നുള്ളൊരു വിശ്വാസം. അതാണ് എന്ത്? അവിരോധ പ്രീതി എന്ന് പറയുന്നത്. വിരോധമില്ലാത്തത്, തടസ്സമില്ലാത്തത്, എപ്പോഴും നടക്കുമെന്ന് വിചാരിക്കുക. അതാണ് എന്ത്? അവിരോധ പ്രീതി. നമ്മളൊരു കാര്യം ചെയ്യണം എന്ന് വിചാരിച്ച് നമുക്ക് യാതൊരു വിധത്തിലുള്ള തടസ്സങ്ങളില്ലാതെ നടക്കും എന്നുള്ള വിശ്വാസം, അതാണ് അവിരോധ പ്രീതി. ആ അവിരോധ പ്രീതി നടക്കാതെ വരുമ്പോ, നമ്മുടെ ഈ പറഞ്ഞ പോലെ നമ്മുടെ ആഗ്രഹം നടക്കാതെ വരുമ്പോ അതെന്തായിട്ട് മാറും? അത് വിരോധയുക്ത ക്രോധമായിട്ട് മാറും. നടക്കാതെ വരുമ്പോ വിരോധയുക്ത ക്രോധമായിട്ടത് മാറാൻ ചെയ്യണം. അപ്പൊ രണ്ട് കാര്യങ്ങള്, അവിരോധ പ്രീതിയും വിരോധയുക്ത ക്രോധവും. അവിരോധ പ്രീതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ എന്ത് ചിന്തിക്കുന്നില്ല? ഒരു കാര്യം നമ്മൾ നടക്കൂല എന്ന് ചിന്തിക്കില്ല, ഫുള്ള് പോസിറ്റീവായിട്ട് ചിന്തിക്കാം. 100% നമുക്കത് നടക്കും. അപ്പൊ നമ്മളത് പ്ലാൻ ചെയ്യുക അതിനനുസരിച്ച്. എന്നിട്ട് അത് നടക്കാതെ വരുമ്പോ നമുക്ക് എന്ത് വരും? ദേഷ്യം വരും, ക്രോധം വരും. അപ്പൊ അതെന്തായിട്ട് മാറും? വിരോധയുക്ത ക്രോധമായിട്ട് മാറും. ഇതാണ് മനസ്സിന്റെ പറഞ്ഞത്. മൂന്നാമത്തത് കോപത്തിന്റെ ത്വര. കോപത്തിന്റെ ത്വര എന്ന് വെച്ചാല് നമ്മളോട് ചെയ്യുന്ന എല്ലാ തരത്തിലുള്ള നിന്ദകളെയും നമ്മൾ സഹിക്കാൻ പഠിക്കണം. നമ്മളോട് കാണിക്കുന്ന എന്ത് തരത്തിലുള്ള നിന്ദകളായിക്കോട്ടെ നമ്മൾ അതിനെ സഹിക്കാനായിട്ട് പഠിക്കണം. നേരെ മറിച്ച് ഭഗവാനെയോ ഭഗവാന്റെ ഭക്തനെയാണോ നിന്ദിക്കുന്നതെങ്കിൽ അത് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ഒരു യഥാർത്ഥ ഭക്തൻ സഹിക്കാൻ പാടില്ല. അത് ക്രോധാവിഷ്ടനാവണം. അതല്ലെങ്കിൽ അപ്പൊ അഗ്നിക്ക് തുല്യം പ്രവർത്തിക്കണം എന്നാണ് പറയുന്നത്. അതാണ് ചെയ്യേണ്ടത്. അപ്പൊ ഒരു ഭക്തൻ തന്നെ ആരെങ്കിലും എന്തെങ്കിലും പറയുകയാണെങ്കിൽ നമ്മൾ അത് സഹിക്കണം. പക്ഷെ ഭഗവാന്റെ ഭക്തന്മാരെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളവിടെ കോപം പ്രകടിപ്പിക്കണം എന്നാണ് രൂപഗോസ്വാമി പറയുന്നത്. അപ്പൊ മൂന്നാമത്തെ കോപത്തിന്റെ പോയിന്റിൽ പറയുന്നത്, നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് സഹിക്കാൻ പഠിക്കുക, നിന്ദിക്കാൻ പാടില്ല. പക്ഷെ മറ്റുള്ളവരെ, ഭഗവാന്റെ ഭക്തന്മാരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അവിടെ സഹിക്കാൻ പഠിക്കണം എന്നാണ് പറയുന്നത്. അതിന് ഇവിടെ പറയുന്നത് രണ്ട് തെമ്മാടികളെ കുറിച്ചാണ് പറയുന്നത്. അതായത് ജഗായി മഗായി എന്ന് പറഞ്ഞ രണ്ട് എന്താ പറയാ ദോഷ രീതിയിൽ പ്രവർത്തിക്കുന്ന വ്യക്തികൾ, ദുരാത്മാക്കളായിട്ടുള്ള വ്യക്തികൾ. അവര് നിത്യാനന്ദ പ്രഭുവിനെ ഉപദ്രവിച്ചു, നിന്ദിക്കാനായിട്ട് ശ്രമിച്ചു. ആ സമയത്ത് ചൈതന്യ മഹാപ്രഭു ഇത് കേട്ട് പെട്ടെന്ന് ഓടി. ചൈതന്യ മഹാപ്രഭു കാരുണ്യാവതാരമാണ്. എന്നിട്ട് പോലും അദ്ദേഹം ഓടി വന്ന് ചൈതന്യ മഹാപ്രഭു വരെ സംരക്ഷിക്കും. അതിൽ നിന്ന് ചൈതന്യ മഹാപ്രഭു വരെ സംരക്ഷിക്കും. അപ്പോ അതാണ് എന്ത്?
ഈ പറഞ്ഞ ജഗായി മതായുടെ കാര്യം പറഞ്ഞത്. പിന്നെ കോപത്തിലാണ് ഹനുമാൻ എന്ത് ചെയ്തത്? ലങ്ക അഗ്നിക്കിരയാക്കിയത് എങ്ങനെയാണ്? കോപം കൊണ്ടാണ്. ഹനുമാന് ദേഷ്യം വന്നിട്ട് ആ കോപം ഹനുമാൻ പ്രകടമാക്കിയത് എങ്ങനെയാണ്? ആ ലങ്ക മുഴുവനും അഗ്നിക്കിരാക്കിക്കൊണ്ട്. അങ്ങനെയാണ് ഹനുമാൻ ഭഗവാനെ ആരാധിക്കുന്നത്, ശ്രീരാമസ്വാമികളെ. അതേപോലെ തന്നെ അർജുനൻ എങ്ങനെയാണ്? യുദ്ധത്തിന് തയ്യാറായിരുന്നില്ല. പക്ഷെ അർജുനൻ തന്റെ ക്രോധത്തെ ഉത്തേജിപ്പിച്ച് അതെന്തിനാക്കി മാറ്റിയെടുത്തു? യുദ്ധത്തിലേക്കായിട്ട് മാറ്റിയെടുത്തു. അപ്പൊ അവിടെയും ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് ആര് പ്രവർത്തിക്കുന്നത്? അർജുനനും പ്രവർത്തിക്കുന്നത്. അപ്പൊ മൂന്നാമത്തത് നമ്മൾ പറഞ്ഞത് ക്രോധം എന്ന് പറഞ്ഞാല് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആരെങ്കിലും നിന്ദിച്ചാൽ നമ്മൾ സഹിക്കണം. ഭക്തന്മാരെ ഭഗവാനെ നിന്ദിച്ചാൽ നമ്മൾ ഒരിക്കലും സഹിക്കാൻ പാടില്ല. അതിന് ആ ക്രോധം ഭഗവത് സേവനത്തിന് വേണ്ടി ഉപയോഗിച്ചവരാണ് ആര്? ഹനുമാനും അതുപോലെ തന്നെ പിന്നെ ആരെയാണ് പറഞ്ഞത്? അർജുനനും. നാലാമത്തത് ജിഹ്വയുടെ ത്വര, നാവിന്റെ ത്വരകള് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ 6 രസങ്ങൾ പറഞ്ഞില്ലേ, ഷഡ്രസങ്ങള്. അത് നമ്മൾ എപ്പോഴും ആഗ്രഹിക്കുന്നവരാണ്. പലതരത്തിലുള്ള രുചികൾ ആഗ്രഹിക്കുന്നവരാണ്. ഇപ്പൊ നമ്മൾ എന്ത് വിചാരിക്കണം? നമ്മൾ ഭഗവാന് പ്രസാദം കൊടുക്കുമ്പോൾ ആ പ്രസാദം മാത്രമേ നമ്മൾ കഴിക്കുള്ളൂ എന്ന് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? ഈ നാവിന്റെ ത്വരകളെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ നമ്മൾ പ്രസാദം മാത്രം കഴിക്കുള്ളൂ എന്ന് വിചാരിക്കുക. പിന്നെ അത് മാത്രമല്ല, പ്രസാദം കഴിക്കുമ്പോഴും ഭയങ്കര രുചി ഉണ്ടെന്ന് വിചാരിച്ചിട്ട് കുറെ കഴിക്കാനായിട്ട് പാടില്ല. അത് മാത്രല്ല, നമ്മള് കുറെ രുചികരമായിട്ടുള്ള പദാർത്ഥങ്ങൾ ഉണ്ടാക്കിയിട്ട് ഭഗവാന് സമർപ്പിച്ചിട്ട് കഴിക്കാന്ന് പറയുമ്പോൾ നമ്മൾ ശരിക്കും എന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനാണ് നോക്കുന്നത്. അതും പാടില്ല ശരിക്കും. ഇപ്പൊ ചൈതന്യ മഹാപ്രഭു പറയുന്നത് അത്തരത്തിലുള്ള സ്വാദിഷ്ടമായിട്ടുള്ള അത്യന്ത രുചികരമായിട്ടുള്ള പദാർത്ഥങ്ങൾ ഒഴിവാക്കണം എന്നാണ് ചൈതന്യ മഹാപ്രഭു പറയുന്നത്. അപ്പൊ നാവിന്റെ രുചി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ എന്ത് ചെയ്യണം? നമ്മള് ഈ കഴിക്കാനായിട്ട് നമ്മൾ എടുക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ഭഗവാന് സമർപ്പിച്ചിട്ട് വേണം നമ്മൾ കഴിക്കാൻ. എങ്കിൽ മാത്രമേ ഞാനത് സ്വീകരിക്കുള്ളൂ എന്ന് നമ്മൾ എന്ത് ചെയ്യണം? ഉറപ്പിക്കണം നമ്മൾ. അതാണ് നാവിന്റെ രുചി എന്ന് പറയുന്നത്. അടുത്തത് ഉദരത്തിന്റെ എന്താ പറയണത്? ഒരു ശരീരത്തിൽ 3 ഇന്ദ്രിയങ്ങൾ നേർവരയിലാണ് സ്ഥിതി. അപ്പൊ നമ്മൾക്കറിയാം 3 ഇന്ദ്രിയങ്ങൾ നമ്മുടെ നേർവരയിലാണ്. ഏതൊക്കെയാണ് 3 ഇന്ദ്രിയങ്ങൾ നേർവരയിലുള്ള ഇന്ദ്രിയങ്ങള്? ഉദരം, ഉപസ്ഥം, പിന്നെ ഉദരം വന്നു ജിഹ്വ, ഉദരം, ഉപസ്ഥം. ഈ 3 ഇന്ദ്രിയങ്ങൾ എങ്ങനെയാ വരുന്നത്? നേർരേഖയില്. ജിഹ്വ, ഉദരം, ഉപസ്ഥം. ഈ 3 എണ്ണത്തിന് നേർരേഖയിലാണ്. അപ്പൊ ഇതിൽ നമുക്ക് ഈ ജിഹ്വയെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ നമുക്ക് താഴെയുള്ള 2നെ നമുക്ക് എന്ത് സാധിക്കും? നിയന്ത്രിക്കാൻ സാധിക്കും. ഈ 3 കാര്യങ്ങൾ, അതായത് ജിഹ്വയുടെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് എന്ത് സാധിക്കും? ബാക്കിയുള്ളത് 2ഉം കൂടിയിട്ട്, അതായത് ഉദരവും ഉപസ്ഥവും കൂടി നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇത് 3ഉം നേർരേഖയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആവശ്യത്തിലധികം ഭക്ഷിക്കുവാൻ നാം ആഗ്രഹിച്ചാൽ ജീവിതത്തിൽ ഒട്ടനേകം അസൗകര്യങ്ങൾ അനുഭവിക്കേണ്ടി വരും. അതേ സ്ഥാനിച്ച് നേരെ കുറെ നമ്മൾ ഭക്ഷിക്കണം എന്ന് ആഗ്രഹിക്കുകയാണെങ്കിലോ നമ്മളെ ജീവിതത്തില് കുറെ നമുക്ക് അസൗകര്യങ്ങൾ ഉണ്ടായിട്ട് വരും. പിന്നെ നമ്മള് ഏകാദശി ദിവസം, ജന്മാഷ്ടമി ദിവസങ്ങളൊക്കെ ഉപവസിച്ചുകൊണ്ടും നമുക്ക് എന്ത് സാധിക്കാം? ഉദരത്തിന്റെ ത്വരയെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കാം. അപ്പൊ ഉദരത്തിന്റെ ത്വരയെ നിയന്ത്രിക്കാനുള്ള മാർഗം ആണതില് ഉപവാസങ്ങളൊക്കെ അനുഷ്ഠിക്കുന്നതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ഉദരത്തിന്റെ ത്വരകളെ നിയന്ത്രിക്കാനായിട്ടുള്ളതാണ്. ഇനി 6ാമത്തെ പറയണത് ഉൽപാദനേന്ദ്രിയത്തിന്റെ ത്വരകള്, ഉപസ്ഥ. അതായത് കൃഷ്ണാവബോധം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട സന്താനം ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ജനനേന്ദ്രിയം ഉപയോഗിക്കേണ്ടത്. അതിനു വേണ്ടി അല്ലാതെ നമ്മൾ ഉപയോഗിക്കാനായിട്ട് പാടില്ല. അപ്പൊ ശാസ്ത്രത്തിൽ പ്രതിപാദിച്ച മാതിരി അയാൾ അന്യായമായ ലൈംഗിക ജീവിതത്തിൽ മുഴുകിയാൽ വിചാരം, ഉപായാന്വേഷണം, സംഭോഗത്തെ പറ്റിയുള്ള സംസാരം, യഥാർത്ഥ സംഭോഗം എന്നിങ്ങനെയുള്ള അധാർമിക ലൈംഗിക ജീവിതത്തിൽ മുഴുകിയാൽ അല്ലെങ്കിൽ കൃത്രിമ മാർഗങ്ങൾ ഉപയോഗിച്ച് ലൈംഗിക തൃഷ്ണ ശമിപ്പിച്ചാൽ അയാൾ മായയുടെ അധീനതയിൽ അകപ്പെട്ടു പോയതായി കരുതുക. അപ്പൊ നമ്മള് ഉൽപാദനേന്ദ്രിയങ്ങൾ നമ്മൾ എന്തിനു വേണ്ടിയിട്ടായിരിക്കണം ഉപയോഗിക്കേണ്ടത്? കൃഷ്ണാവബോധം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട സന്താനങ്ങളെ ലഭിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം നമ്മളിത് ഉപയോഗിക്കേണ്ടത്. ഇതാണ് ഈ 6 ത്വരകൾ പറയുന്നത്. ഈ 6ഉം നിയന്ത്രിച്ചവനാണ് ആര്? ഗുരു എന്ന് പറയുന്നത്. അപ്പൊ 6 കാര്യങ്ങൾ നമ്മളിവിടെ പറഞ്ഞു. വാചോവേഗം, മനസാക്രോധവേഗം, ജിഹ്വാവേഗം, ഉദര ഉപസ്ഥ വേഗം, ഏതാൻ വേഗാൻ വിഷഹേദ ധീരഃ സർവാമപീമം പൃഥിവീ ശിഷ്യ. ജിഹ്വ, ഉദരം, ഉപസ്ഥം, പിന്നെ വന്നിട്ട് മുകളിൽ അതിന് മുന്നേ വാക്ക്, മനസ്സ്, ക്രോധം. ഈ 6 കാര്യങ്ങളെ നമ്മൾ നിയന്ത്രിക്കണം. അങ്ങനെയുള്ള വ്യക്തിയാണ് ധീരനായിട്ടുള്ള വ്യക്തി. അപ്പൊ നമ്മൾ ഒന്നാമത്തേല് പറഞ്ഞത് ജിഹ്വയെ നിയന്ത്രിക്കുക,
വാക്ക്, മനസ്സ്, ക്രോധം, ജിഹ്വ, ഉദരം, ഉപസ്ഥം. ഈ 6 എണ്ണത്തിനാണ് നിയന്ത്രിക്കേണ്ടത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ തുറന്തി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിത്തായ് ഗുരു പ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. ഇന്നലെ ഇൻട്രൊഡക്ഷൻ ക്ലാസ്സിന്റെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കിട്ടിയോ? കിട്ടിയില്ലേ? എന്റെ ആൻസർ മിനി മാതാജി ആൻസർ ഇട്ടിട്ടുണ്ട് മാതാജി. മിനി ഇനി മാതാജി മുതൽ എന്ത് മിനി മാതാജി ഇന്നലെ നോക്കാൻ പറ്റില്ല മാതാജി, ഇന്ന് നോക്കി കൊടുക്കാം എല്ലാവർക്കും. അല്ല, ഇനി മുതല് അയക്കണ്ട. ഇനി മുതല് അയച്ചോ. ആൻസർ കീ നമ്മൾ തരുന്നുണ്ടാവില്ല, ക്ലാസ്സിലായിരിക്കും ക്വസ്റ്റ്യൻ ചോദിക്കുക. ഇനി മുതല് ആൻസർ കീ തരുന്നുണ്ടാവില്ല, എടുക്കുന്നുണ്ടാവില്ല. നിങ്ങൾ ക്വസ്റ്റ്യൻസ് അയച്ചു കൊടുക്കാം, കുഴപ്പമില്ല. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ അയച്ചു കൊടുക്കും മീൻസ് ആൻസർ അയച്ചു കൊടുക്കുന്നോണ്ട് വിരോധമില്ല. പക്ഷെ ആ ക്ലാസ്സിലായിരിക്കും ഇനി ക്വസ്റ്റ്യൻസിന്റെ ഉത്തരം ചോദിച്ചു പോകുന്നത്. അത് ഓരോരുത്തരുടെ പേരെടുത്ത് ചോദിക്കും. കേട്ടോ? ശരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഈ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോസ്വാമി എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഇന്ദ്രിയങ്ങളെ തങ്കമണി. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന വ്യക്തി എന്ന് ഓപ്ഷനിലുണ്ട്, പശുക്കളെ പരിപാലിക്കുന്ന വ്യക്തി എന്നുണ്ട്. അത് രണ്ടും ശരിയല്ലേ? അതെങ്ങനെ രണ്ടും ശരിയാണ്? നമ്മൾ പഠിച്ചിട്ടില്ല, ഭഗവത്ഗീതയിലും പഠിച്ച കാര്യമാണല്ലോ അത്. വേദാന്ത പാണ്ഡിത്യമുള്ള വ്യക്തി, വേദാന്ത കൃഷ്ണ. തങ്കമണി മാതാജി മാത്രം പറ. മാതാജി പറഞ്ഞേ. ഹരേഷ മാതാജി. വേദാന്ത പാണ്ഡിത്യമുള്ള വ്യക്തി. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന വ്യക്തി എന്നല്ലേ ഗോസ്വാമി എന്ന വാക്കിന്റെ അർത്ഥം? അതാണ് ഞാൻ അങ്ങോട്ട് ചോദിക്കുന്നത്. നമ്മ പഠിച്ചു കഴിഞ്ഞതല്ലേ, അപ്പൊ ഗോസ്വാമി ആരാണ്? എനിക്കൊരു സംശയം, പശുക്കളെ പരിപാലിക്കുന്നതെന്നും പറയുന്നുണ്ടല്ലോ. അതിൽ എഴുതിയിട്ടുണ്ട്. ആരാണ്? ഗോവിന്ദനാണത്. ഗോസ്വാമി വാക്കിന്റെ അർത്ഥം. ഗോസ്വാമി ഗോസ്വാമി, ഗോന്നെച്ച ഇന്ദ്രിയങ്ങൾ എന്നാണ് അതിന്റെ അർത്ഥം. ഗോന്നെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ദ്രിയങ്ങളുടെ സ്വാമി, ഇന്ദ്രിയങ്ങളുടെ യജമാനൻ ആരാണ്? ഗോസ്വാമിയാണ്. ഇന്ദ്രിയങ്ങളുടെ യജമാനൻ, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നവനാണ് യജമാനൻ അല്ലെ? ആ യജമാനനാണ് ഗോസ്വാമി എന്ന് പറയുന്നത്. മനസ്സിലായോ? ഇനി മറക്കരുത്. ശരി മാതാജി. ഹരേഷ്ണ. ഹരേഷ്ണ മാതാജി. അപ്പോ നമ്മള് ഇന്നലത്തെ ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടുണ്ടാവുമല്ലോ അല്ലെ? നമ്മളെ ഇതില് ഇന്ന് ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ടോ നമുക്ക്? ക്വസ്റ്റ്യൻ ഞാനിപ്പോ ഡെയിലി ഉണ്ടാക്കിയിട്ട് വേണം തരാനായിട്ട്. അതുകൊണ്ടാണ് മാതാജിമാർക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റാത്തത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പുതിയ സ്ലൈഡ് വെച്ച ക്ലാസ് എടുക്കുന്നതാണ്. അപ്പൊ ഇന്നലെ കിട്ടിയിട്ടില്ല കേട്ടോ. ഇന്നത്തെ ഉപദേശാമൃതം രചിച്ചത് ആര്? അതല്ലേ ഗ്രൂപ്പിലിട്ടാ മതിയോ മാതാജി? മാതാജിക്ക് കിട്ടിയിട്ടില്ല. ക്വസ്റ്റ്യൻ കിട്ടിയോ മാതാജിക്ക്? ഗ്രൂപ്പിലാണോ ഇടേണ്ടത്? ഗ്രൂപ്പിലിടാ. പക്ഷെ ക്വസ്റ്റ്യൻ എനിക്ക് തോന്നുന്നു മാതാജിയും കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ. അതല്ല എനിക്ക് കിട്ടിയിട്ടില്ല. ക്ലാസിന്റെ അല്ലേ? ഇത് ഒന്നാമത്തെ അല്ലേ എടുത്തത്? എനിക്ക് ഉപദേശാമൃതത്തിന്റെ ക്വസ്റ്റ്യൻ ഒന്നും കിട്ടിയിട്ടില്ല. ഉപദേശാമൃതത്തിന്റെ ക്വസ്റ്റ്യൻ ഇന്ന് വന്നിട്ടുണ്ടല്ലോ. ഹരേ കൃഷ്ണ. ഇപ്പൊ ഞാൻ ക്വസ്റ്റ്യൻസ് ഇപ്പൊ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഗ്രൂപ്പിൽ. ഒന്നാമത്തെ ആൻസർ നാളെ പറഞ്ഞാ പോരെ മാതാജി? ഇന്നിട്ടത് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ കിട്ടി, ഇന്നലെ വന്നല്ലേ? ഹരേ കൃഷ്ണ മാതാജി. ഞങ്ങൾക്ക് കിട്ടിയില്ല. ഹരേ കൃഷ്ണ. ഇപ്പൊ നമുക്ക് തൽക്കാലം ഒരു കാര്യം ചെയ്യണം. ഇന്നലത്തെ ക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നല്ലോ. ഇന്നലത്തെ ക്വസ്റ്റ്യൻസ് ഇൻട്രൊഡക്ഷന്റെ വന്നിട്ടുണ്ടല്ലോ. അതിന്റെ ആൻസർ പറയാ.
ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നവർ മാത്രം ഉത്തരം പറയാം കേട്ടോ. ഗോസ്വാമി എന്ന വാക്കിന്റെ അർത്ഥമായിട്ട് താഴെ പറയുന്നത് ഏതാണ്? അംബിക മാതാജി ആൻസർ പറഞ്ഞോളൂ. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന വ്യക്തി. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വ്യക്തി. രണ്ടാമത്തത് ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യന്മാരായ ഷഡ്ഗോസ്വാമിമാരിൽ നേതാവായി കണക്കാക്കപ്പെടുന്നത് ആരെയാണ്? ബിന്ദു മാതാജി പറഞ്ഞോളൂ. ബിന്ദു ജ്യോതിന്ദ്ര മാതാജി. മ്യൂട്ടാ മാതാജി, അൺമ്യൂട്ട് ചെയ്ത് പറയും. മാതാജി മ്യൂട്ടാണ്, അൺമ്യൂട്ട് ചെയ്ത് പറയാം. ഞാൻ പറയട്ടെ മാതാജി? രൂപഗോസ്വാമി. മ്യൂട്ട് മാറ്റി വെച്ചോളൂ, സംസാരിക്കാതിരിക്കുക എല്ലാവരും. അപ്പൊ ഓരോരുത്തർക്കും വേഗം വേഗം പറയാം. മൂന്നാമത്തത് ഉപദേശാമൃതത്തിൽ ആകെ എത്ര ഉപദേശങ്ങളാണുള്ളത്? ഗീതു മാതാജി. 11 മാതാജി. നവാബ് ഹുസൈൻ ഷായുടെ മന്ത്രിസഭയിൽ സേവനമനുഷ്ഠിക്കുമ്പോൾ രൂപഗോസ്വാമിയുടെ മുസ്ലിം പേര് എന്തായിരുന്നു? വസന്ത മാതാജി, വസന്ത സാമ്പ മാതാജി. ആര്? ജബീർ ഖാസും ഫക്കീർ മാലിക്. രൂപഗോസ്വാമി വരുന്നത് പങ്കജ മാതാജി പറഞ്ഞേ. ആ പങ്കജ മാതാജി മ്യൂട്ട. പങ്കജ മാതാജി മ്യൂട്ട. ഹരീഷ് മാതാജി മ്യൂട്ട. പങ്കജ മാതാജി മ്യൂട്ടാണ്. അടുത്ത ആളിലേക്ക് പോകട്ടെ. ഡബീർ ഖാസ് കേട്ടോ. അടുത്തത് ഡബീർ ഖാസ്. ചോദിക്കുന്നവര് മാത്രം പറയണേ. ഡബീർ ഖാസ്. അടുത്തത് രൂപഗോസ്വാമിയും ചൈതന്യ മഹാപ്രഭുവും തമ്മിലുള്ള രണ്ടാമത്തെ കൂടിക്കാഴ്ച എവിടെയാണ് നടന്നത്? അടുത്തത് പ്രതിഭ മാതാജി. പ്രയാഗിലെ ദശാശ്വമേധ ഘട്ട്. രൂപഗോസ്വാമി തന്റെ സമ്പാദ്യത്തെ ഏത് അനുപാതത്തിലാണ് വീതിച്ചത്? ശശിധരവതി മാതാജി. 50% ഭഗവാനും 25% ബന്ധുക്കൾക്കും ബാക്കി 25% സ്വന്തം ആവശ്യങ്ങൾക്കും. അടുത്തത് ഭക്തിയുടെ തലങ്ങളിൽ ഏറ്റവും ഉയർന്നതായിട്ട് വരുന്നത് ഏത് ലെവലാണ് വരുന്നത്? ഏത് ആയിട്ട് വിവരിക്കുന്നത് ഏതിനെയാണ്? ഷീലചന്ദ്ര മാതാജി. വൈദ്യസാധന ഭക്തി. അല്ല, തെറ്റ്. ശോഭ മാതാജി മ്യൂട്ടാണ്. മ്യൂട്ടാണ്. അടുത്ത ആളിക്ക് പോട്ടെ. സിമി മാതാജി. മാതാജി മ്യൂട്ടാണ്. കേൾക്കുന്നില്ല മാതാജി. ഞാൻ ക്ലാസ് കേട്ടിട്ടില്ല മാതാജി. എനിക്ക് അത്ര അവസ്ഥയിലാണ് ഞാൻ. സുജാത മാതാജി. രാഗാനുഗ ഭക്തി. അടുത്ത ആള് ഉഷ മാതാജി. പ്രേമഭക്തി. ഏറ്റവും ടോപ്പ് ഏതാണ്? ഗോപികമാരുടെ ഭക്തി അല്ലെ? പ്രേമഭക്തി കേട്ടോ. ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത് പ്രേമഭക്തി. ഭഗവാന്റെ നിത്യലീലയിൽ രൂപഗോസ്വാമി ഏത് രൂപത്തിലാണ് അറിയപ്പെട്ടിരുന്നത്? ഉഷ മാതാജി. ഉഷാ കുമാരി മാതാജി കേട്ടോ. രൂപമഞ്ജരി. ഉപദേശാമൃതത്തിലെ 3 മുതൽ 7 വരെയുള്ള ഉപദേശങ്ങൾ പ്രധാനമായും എന്തിനെ കുറിച്ചാണ് പറയുന്നത്? 1 മുതൽ 7 വരെ. വനജ മാതാജി. വൈദിക സാധന ഭക്തി. വൈദിക അല്ല, വൈദി. ഇസ്കോൺ പോലെയുള്ള വൈഷ്ണവ സ്ഥാപനങ്ങൾ രൂപഗോസ്വാമിയെ പിന്തുടരുന്ന അവർ ഏത് പേരിൽ അറിയപ്പെടുന്നു? ഇനി ആരാണ്? ഇനി ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്. രൂപാനുഗാസ് ആണ് ആൻസർ. ഈ വീഡിയോ ഓൺ ആക്കിയിരിക്കുന്നവരുടെ ചോദ്യം ചോദിക്കുള്ളൂ. ഒരു കാര്യം, ഒന്നാമത്തെ കാര്യം, വീഡിയോ ഓൺ ആക്കിയിരിക്കുന്നവരുടെ ചോദിക്കുണ്ടാവുള്ളൂ. നാളെ തൊട്ട് ചോദിക്കുന്നവര് മാത്രം ഉത്തരം പറയാ. ഇനി നമ്മളുടെ ഈ ഫിൽ ഇൻ ദ ബ്ലാങ്ക്സിന്റെ ആൻസർ ഇങ്ങനെ ആയിരിക്കും നടക്കുന്നുണ്ടാവുക കേട്ടോ. വീഡിയോ ഓൺ ആക്കാത്തവരോട് ചോദിക്കാൻ പറ്റില്ല. കാരണം നിങ്ങൾ അവിടെ ഉണ്ടോന്ന് അറിയില്ല. നമ്മുടെ സമയം പോയിക്കൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് എഴുതണ്ടേ മാതാജി? ഇനി മുതൽ എഴുതണ്ടേ? എഴുതണ്ടേന്ന് വെച്ചാൽ നിങ്ങൾ എഴുതി ആൻസർ എഴുതി വെക്കണം. എന്നാലേ നമുക്ക് ഉത്തരം പറയാൻ പറ്റുള്ളൂ. അല്ല, ഇപ്പൊ ഈ ചോദിക്കുന്നത് പിന്നെ ഇനി എഴുതി അയക്കണോ? അയച്ചാലും വിരോധമില്ല. എന്തായാലും ആൻസർ ഇവിടെ പറയും നമ്മള്. നിങ്ങൾ നേരത്തെ അയച്ചാലും കുഴപ്പമില്ല, നിങ്ങൾ എഴുതി വെച്ചാലും കുഴപ്പമില്ല. എഴുതി വെച്ചാലും അയക്കണം നിർബന്ധമില്ല അങ്ങനെയാണെങ്കിൽ. പക്ഷെ ചെയ്യണം ഡെയിലി എല്ലാവരും.
അപ്പൊ നമ്മുടെ ക്ലാസ് പോകും. അപ്പൊ ആൻസർ പറയുമ്പോ വീഡിയോ ഓൺ ആക്കി ഇരിക്കുന്നവരുടെ ചോദിക്കാൻ പറ്റുണ്ടാവുള്ളൂ, അല്ലാത്തവരോട് ചോദിക്കില്ല. കാരണം അവിടെ ആളുണ്ടോ ഇല്ലയോ നമുക്ക് ഉറപ്പില്ല. അപ്പൊ അതുകൊണ്ട് അത് ചെയ്യണ്ടാവില്ല. നമ്മളെ സമയം പോയിക്കൊണ്ടിരിക്കും. അപ്പൊ ക്ലാസ്സിലല്ല നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പൊ മനസ്സിലായല്ലോ എല്ലാവർക്കും? ഇനി അങ്ങനെയായിരിക്കും ഡെയിലി നമ്മളെ ഈ ക്വസ്റ്റ്യൻസ് കിട്ടുണ്ടാവുക. പിന്നെ എല്ലാവരും അത് ചെയ്യാനായിട്ട് നോക്കണം. പേരെടുത്ത് ഓരോരുത്തരോട് ചോദിക്കുമ്പോ അവരും മാത്രം ആൻസർ പറയും, അല്ലെങ്കിൽ അടുത്ത ആൾക്ക് പാസ് ചെയ്യും. ഇരുന്ന് വിളിച്ച് പറയരുത് ആൻസർ ആരും. കേട്ടല്ലോ? അപ്പൊ നമുക്ക് ഇനി ഒന്നാമത്തെ ക്വസ്റ്റ്യൻസും കൂടി നോക്കാം. ക്വസ്റ്റ്യൻ കിട്ടിയില്ല. ക്വസ്റ്റ്യൻ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട് ഇപ്പൊ. ഇപ്പൊ ഉപദേശാമൃതം രചിച്ചത് ആരാണ്? കൃഷ്ണ ഭക്തിയിൽ പുരോഗതി നേടാൻ പ്രധാനമായിട്ടും നമ്മൾ നിയന്ത്രിക്കേണ്ടത് എന്താണ്? കൃഷ്ണ മനസ്സ്, ക്രോധം, ഉദരം, ഉപസ്ഥം. അതല്ല, അതായത് നമ്മള് കൃഷ്ണഭക്തിയിൽ പുരോഗതി ഉണ്ടാവാൻ വേണ്ടിട്ട് നമ്മൾ എന്ത് ചെയ്യണം? കൃഷ്ണഭക്തിയില് പ്രധാനമായിട്ട് നമ്മള് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതാണ് കൃഷ്ണഭക്തിയിൽ നമുക്ക് ആദ്യമായിട്ട് ചെയ്യേണ്ടത്. എല്ലാതും അങ്ങനെ തന്നെയല്ലേ പറഞ്ഞു? ഇന്ദ്രിയങ്ങള് നിയന്ത്രിക്കാൻ. ഗോസ്വാമി എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന വ്യക്തി. ധീരൻ എന്നത് ആരെയാണ് സൂചിപ്പിക്കുന്നത്? നിയന്ത്രിക്കാൻ പറ്റുന്ന മനസ്സ്, ക്രോധം, നിയന്ത്രിക്കുന്നവരാണ് ധീരൻ. പഞ്ചേന്ദ്രിയങ്ങളുടെ നിഗ്രഹം എന്ന് പറയട്ടെ മാതാജി? പഞ്ചേന്ദ്രിയങ്ങളുടെ നിഗ്രഹം എന്ന് പറയാമല്ലോ. അങ്ങനെ പറയാൻ പറ്റില്ല. ഈ പറഞ്ഞ പോലെ തന്നെ പറയേണ്ടി വരും നിങ്ങൾ. ഓരോ ഇന്ദ്രിയങ്ങളെ പറഞ്ഞിട്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നവനാണ് ധീരൻ. പിന്നെ അത് കഴിഞ്ഞിട്ട് വാചോ വേഗം നിയന്ത്രിക്കേണ്ടത്, വാക്കിന്റെ ത്വരയെ നിയന്ത്രിക്കേണ്ടത് എങ്ങനെയാണ്? ഭഗവാന്റെ നാമത്തിനെ ഉച്ചരിക്കുന്നത്. നമ്മൾ എന്ത് വേണം? മൗനം പാലിക്കും. നമ്മൾ ഭൗതികമായ വിഷയങ്ങൾ പറയുകയാണെങ്കിൽ നമ്മൾ മൗനം പാലിക്കുക. ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ നാമരൂപ ഗുണലീലകളാണ് നമ്മൾ പറയുന്നതെങ്കിൽ നമ്മൾ എന്ത് വേണം? അത് നമ്മൾ അതിനെ കുറിച്ച് സംസാരിക്കുക. അതിനെ കുറിച്ച് നമ്മൾ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുക. അതാണ് വാചോ വേഗത്തില് പറയുന്നത്. ഇനി മനസ്സിനെ നിയന്ത്രിക്കുന്നത് എങ്ങനെയാണ്? മനസ്സിനെ നിയന്ത്രിക്കാൻ നമുക്ക് എന്ത് ചെയ്യണം? ഭഗവാനെ കുറിച്ച് നിരന്തരം ചിന്തിച്ചു കൊണ്ടിരിക്കുക, അല്ലെ? ഭഗവാന്റെ സേവനത്തിൽ മുഴുകിക്കൊണ്ടിരിക്കുക. അങ്ങനെയാണ് നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കുക. മനസ്സിനെ നിയന്ത്രിക്കുന്നതിനാണ് നമ്മള് പറഞ്ഞത് ഭഗവാന്റെ പാതാരവിന്ദങ്ങളില് മനസ്സർപ്പിക്കാന്നല്ലേ നമ്മൾ പറഞ്ഞത്. അതില് ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ മനസ്സർപ്പിച്ച് ഭഗവാനെ നിരന്തരം ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. ക്രോധത്തിനെ ശരിയായ രീതിയിൽ ഉപയോഗിക്കുന്നതിന് ഒരു ഉദാഹരണം പറഞ്ഞാല് അർജുനനും പിന്നെ ഹനുമാനല്ലേ പറഞ്ഞത്? രണ്ട് ഉദാഹരണം നമ്മൾ കണ്ടത്. ഒന്ന് അർജുനനെ പറഞ്ഞു, പിന്നെ ഹനുമാനെ പറഞ്ഞു. അതായത് ഭഗവാനെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരെ നിന്ദിക്കുകയാണെങ്കിൽ നമ്മൾ അവിടെ എങ്ങനെയാണ്? നമ്മൾ അവരുടെ അടുത്ത് എന്ത് പറയാ പ്രതികരിക്കണം. പക്ഷെ നമ്മൾ നിന്ദിക്കുകയാണെങ്കിൽ നമ്മൾ അവിടെ സഹിഷ്ണുത പാലിക്കണം, നമ്മൾ അവിടെ സംയമനം പാലിക്കണം. പക്ഷെ ഭഗവാനെയോ ഭഗവാന്റെ ഭക്തന്മാരെയാണ് നിന്ദിക്കുന്നെങ്കിൽ നമ്മൾ അവിടെ പ്രതികരിച്ചിരിക്കണം. ഉദാഹരണം അർജുനനും ഹനുമാനും. ഹനുമാനെ പറഞ്ഞു. ജിഹ്വ നിയന്ത്രണത്തിന് നിർദ്ദേശിച്ചിട്ടുള്ള പ്രധാന മാർഗങ്ങൾ ഏതൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്? ജിഹ്വ നിയന്ത്രണത്തിന് പ്രസാദം ഭക്ഷിക്കണം, ഭയങ്കര രുചിയുള്ളത് ഭക്ഷിക്കരുത്. അതെ, അതായത് രുചികരമായ ഭക്ഷണത്തിൽ നമുക്ക് ആസക്തി ഇല്ലാതെ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ പ്രസാദമായിട്ട് കഴിക്കണം. കഴിക്കുക. അതാണ് ജിഹ്വ നിയന്ത്രണത്തിൽ പറയുന്നത്. ഉദരത്തിന്റെ നിയന്ത്രണം എങ്ങനെ സാധിക്കുന്നത്? കൃഷ്ണാവബോധത്തിൽ ഉപവാസങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട്, അല്ലെ? ഏകാദശി, ജന്മാഷ്ടമി പോലുള്ള ഉപവാസങ്ങളൊക്കെ എടുത്തുകൊണ്ടാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഉദര നിയന്ത്രണം സാധിക്കുന്നത്. ഇനി ഉപവാസത്തിന്റെ ശരിയായ രീതിയിൽ നമ്മൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? നല്ല സന്താനങ്ങളുള്ള നല്ല സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കാൻ. അപ്പൊ ഇതാണ് അപ്പൊ ഇത് ഈ രണ്ടെണ്ണം എന്ത് ചെയ്യാം? നമുക്ക് തലേ ദിവസത്തെ ക്ലാസ് ഇത് ഇങ്ങനെ ചെയ്യാൻ നമുക്ക് ഇതും 10 ക്വസ്റ്റ്യൻ ഉണ്ടാവും, 1 വേർഡും 10 ക്വസ്റ്റ്യൻ ഉണ്ടാവും.
അപ്പൊ ഓരോ ക്ലാസ് എടുത്ത് കഴിയുമ്പോൾ ഓരോ ക്ലാസ്സിന്റെ ക്വസ്റ്റ്യൻസ് പോസ്റ്റ് ചെയ്ത് തരാം. ഇപ്പൊ പിറ്റന്നാള് ക്ലാസ്സിൽ ഈ 20 എണ്ണത്തിന്റെ ആൻസർ നമ്മൾ നോക്കി വരാം. നിങ്ങൾ തന്നെ പറയണ ആൻസർ. ഓക്കെ ആണോ? ഓക്കെ മാം. ഓക്കെ മാധവി. ഓരോരുത്തരോട് അപ്പൊ 20 പേരോട് ഡെയിലി ചോദിക്കും. 20 പേര് വീട്ടിലാക്കിയിരുന്ന 20 പേർക്ക് കിട്ടും. കിട്ടാത്തവരോട് പിന്നെ അത് കഴിഞ്ഞ് 20 പേര് ഇല്ലെങ്കിൽ നമ്മൾ ചോദിച്ചവരോട് ചോദിക്കും. പക്ഷെ വീഡിയോ ഓഫ് ചെയ്തിരിക്കുന്നവരോട് ചോദിക്കില്ല കേട്ടോ. കാരണം അവരവിടെ ഉണ്ടോന്ന് അറിയൂല. അതാണ് ബേസിക് കാരണം. അവരവിടെ ഉണ്ടോ നമുക്ക് ഉറപ്പില്ല. നമുക്ക് അറിയില്ലെങ്കിലും അറിഞ്ഞെങ്കിലും വീഡിയോ ഓൺ ആക്കാം. അപ്പൊ അതെ, ഇനി ഉത്തരം പറയണ്ട. വൺ വേർഡ് ക്വസ്റ്റ്യൻ ആൻസർ എനിക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഓൺ ആക്കുന്നത്. വൺ വേർഡ് ക്വസ്റ്റ്യൻസ് എനിക്ക് കിട്ടിയില്ല. മാതാജി ഇന്നലത്തെ ക്ലാസ്സിൽ കയറാൻ പറ്റിയില്ല. വൺ വേർഡ് ക്വസ്റ്റ്യൻ